बेसिक इलेक्ट्रॉनिक सर्क्यूट एंड इंस्ट्रूमेंटेशन वन सेशन इज कमिंग अंडर इंस्ट्रूमेंटेशन बेसिक इलेक्ट्रॉनिक सर्क्यूट दैट मीन्स यू विल बी लर्निंग अबाउट फ्यू इलेक्ट्रॉनिक सर्क्यूट एंड देन वी विल गो थ्रू अ टॉपिक ऑफ ए सिंगल टॉपिक ऑफ इंस्ट्रूमेंटेशन दैट मीन्स वी हैव ऑलरेडी लर्न्ड व्हाट इज रेसिस्टर इंडक्टर कैपेसिटर देन डायोड ट्रांसिस्टर एवरीथिंग सो इंक्लूडिंग ऑल दिस कॉम्पोनेंट देर विल बी सम सर्क्यूट So we will learn the working of those circuit, or we will analyze those circuit. And that's it. Only few 5 to 6 circuits are there. We will learn that one. Few of them are already maybe you know few circuits of that. That is your full wave rectifier, power supply, etc. So you may have studied this one when you are in plus two or 10th. I don't know which class it is. So this syllabus, if you look at the syllabus. So in this one, you are going to learn about rectifier. What is a rectifier? അറിയില്ല മറന്നുപോയോ പഠിച്ചിട്ടില്ല ഇത് റെക്ടിഫയറിലൂടെ പോയിട്ട് ഫിസിക്സിന്റെ ഒക്കെ സബ്ജക്റ്റിൽ ഉണ്ടാവുമല്ലോ ഓക്കെ റെക്ടിഫയർ ആൻഡ് പവർ സപ്ലൈ ദെൻ ദാറ്റ് ഇസ് എ ടൈറ്റിൽ ഓഫ് ദാറ്റ് ടോപ്പിക് ഓക്കെ റെക്ടിഫയേഴ്സ് ആൻഡ് പവർ സപ്ലൈ ഇൻ ദാറ്റ് ടൈറ്റിൽ യു വിൽ ബി ലേണിംഗ് അബൌട്ട് Block diagram description of a DC power supply, then working of full wave bridge rectifier, then what is capacitor filter, then working of Zener voltage regulator, then few amplifier circuit. Okay, then concept of what is voltage divider biasing, and finally electronic instrument under electronic instrumentation, we will be learning about what is block diagram of an electronic instrumentation system. ഇത്ര പേരൊന്നും കേട്ടിട്ട് ടെൻഷൻ ഒന്നും അടിക്കണ്ട അത്രയൊന്നും നമ്മൾ ഡീപ്പായിട്ട് പോകുന്നില്ല സോ ഇൻ ദിസ് മോഡ്യൂൾ സോ ദീസ് ആർ ദ മെയിൻ തിങ് വാട്ട് ഇസ് എ പവർ സപ്ലൈ വാട്ട് ഇസ് എ നീഡ് ഫോർ പവർ സപ്ലൈ വാട്ട് ആർ ദ എലമെന്റ്സ് ഓഫ് എ പവർ സപ്ലൈ വാട്ട് ഇസ് ഫിൽട്ടർ വാട്ട് ഇസ് വോൾട്ടേജ് റെഗുലേറ്റർ വാട്ട് ഇസ് എ പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം ആൻഡ് ദെൻ വാട്ട് ഇസ് ആൻ ആംപ്ലിഫയർ വാട്ട് ഇസ് ഇൻസ്ട്രുമെന്റേഷൻ ഓൺലി ദിസ് മച്ച് വി ആർ ഗോയിങ് ടു ലേൺ സോ വാട്ട് ഇസ് എ പവർ സപ്ലൈ So in this topic, we are mainly focusing on DC power supply. Okay, first I will ask you, why do we require AC and DC? I don't know whether I have asked this question already in the previous class. I'm not remembering that, but again I am asking why we require AC and DC. നമുക്ക് AC മാത്രം പോരെ, അല്ലെങ്കിൽ DC മാത്രം പോരെ. Why do we require AC and DC. Okay, or I will skip this one. I will show you what is AC. That is the module 5. Module 5. ഞാൻ എങ്ങനെ എടുക്കും എന്ന് ഞാൻ പണ്ട് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ട് ഫോർ എടുക്കും ഫസ്റ്റ് എടുക്കും ഫൈവ് എടുക്കും സെക്കൻഡ് എടുക്കും തേർഡ് എടുക്കും സിക്സ് എടുക്കും ആ ഓർഡറിലാണ് ഞാൻ പോകുന്നത് ഓക്കെ അങ്ങനെയാണ് പറയുന്നത് യൂണിവേഴ്സിറ്റി പറയുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ ഒരു സബ്ജക്റ്റിന് മാത്രം അങ്ങനെ ബാക്കി എല്ലാ സബ്ജക്റ്റും 1, 2, 3, 4, 5 ഓക്കെ സോ വാട്ട് ഇസ് ആൻ എ സി മീൻസ് എ സി ഇസ് ലൈക്ക് ദിസ് ഓക്കെ ഇറ്റ് ഈസ് ഓൾട്ടർനേറ്റ്സ് ബിറ്റ്വീൻ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഓവർ ടൈം ഓക്കെ ഇഫ് യു ലുക്ക് അറ്റ് ദിസ് വൺ ഹിയർ ഇറ്റ് ഈസ് സീറോ റെഫറൻസ് ആക്സിസ് ആൻഡ് ഹിയർ യു ക്യാൻ സി പ്ലസ് ഹിയർ ഇറ്റ് ഈസ് മൈനസ് So if you see this diagram, first positive comes, then later negative, then positive, then negative. So it alternates between positive and negative. So that is why it is called alternating current or alternating voltage. Okay, adu manasilayille endondana ingane sine wave pole positive half cycle undav negative half cycle undav positive half cycle undav negative half cycle undav as time moves in the time axis you will be getting positive and negative half cycle alternately so this is called alternate current and then we have another supply dc current dc means so here you can see this is 0 volt and here you can see plus 5 or plus 5 plus 2 voltage is magnitude is not a concern but your dc supply will be almost constant and it will be having only positive magnitude There will not be any negative magnitude as seen in the AC.
എസി എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവും അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന ഒരു കറണ്ടിനെയാണ് എസി എന്ന് പറയുക. ബട്ട് ഡി സി മീൻസ് ഇറ്റ് വിൽ ബി ഹാവിങ് ഓൺലി പോസിറ്റീവ്. ഓക്കെ, സോ എ ഡയറക്റ്റ് കറണ്ട് സപ്ലൈ സ്റ്റാർട്ട് അറ്റ് എ ഫിക്സഡ് റെഗുലർ വോൾട്ടേജ് ഓൾ ദ ടൈം, ലൈക്ക് ദ വോൾട്ടേജ് ഫ്രം ദ ബാറ്ററി. ഓക്കെ, ഇഫ് യു ടേക്ക് എ ബാറ്ററി ലൈക്ക് ഡബിൾ എ ബാറ്ററി, ട്രിപ്പിൾ എ ബാറ്ററി, ഓർ യുവർ ബാറ്ററി വിച്ച് ഇസ് ഇൻ ദ വാട്ട് ഐ ക്യാൻ സേ മൊബൈൽ ഓർ വാച്ച്, സോ ഇറ്റ് വിൽ ബി ഗിവിംഗ് ഓൾവേസ് കറണ്ട് ഫ്രം ദ പോസിറ്റീവ് ടെർമിനൽ ടു നെഗറ്റീവ് ടെർമിനൽ. സോ ദാറ്റ് ഇസ് ഡയറക്റ്റ് കറണ്ട്. And AC is what is this available at your plug point? That is actually AC. Okay, so endu kondana ee DC um AC um undu, why namaku common aayita AC mathram upayogicha pore allengu DC mathram upayogicha pore, why do we require AC and DC? So that is my question. Endana arengile comment undu adinathu? എസിയും ഡി സിയും വേണമെന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്? പറയാം, ആർക്കും എന്തും മിസ്റ്റേക്ക് ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ പറ, സംസാരിക്കും. ഡി സി ചാർജ് ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ബാറ്ററിയിൽ, സോ ഇഫ് യു ആർ യൂസിംഗ് എ ബാറ്ററി യു കനോട്ട് ചേഞ്ച് ദ പൊളാരിറ്റി, അല്ലെ? പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്ന പറ്റില്ല. ഒരേ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാം ബാറ്ററി മീൻസ് ഇറ്റ് ഇസ് ആക്ച്വലി എ സെല്ലാണ്. സെല്ലിൽ ഒരു ആനോഡും കാഥോഡും ഉണ്ട്. നമ്മൾ അതിനനുസരിച്ച് വോൾട്ടേജ് കൊടുത്താൽ മാത്രമേ, ഇലക്ട്രോഡ്സിലേക്ക് വോൾട്ടേജ് കൊടുത്താൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ, അല്ലേ? അതായത് ആനോഡിലേക്ക് പോസിറ്റീവും കാഥോഡിലേക്ക് എന്തും കൊടുക്കണം? നെഗറ്റീവും. കൊടുത്താൽ മാത്രമേ ആ സെല്ലിലെ ഇലക്ട്രോ അയോൺസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഉണ്ടാകുന്ന റിയാക്ഷൻസ് ഒക്കെ നടക്കും. സോ എ സി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്? ആനോഡും കാഥോഡും പൊളാരിറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും. ആനോഡും കാഥോഡും അത് പ്രോപ്പറായി വർക്ക് ചെയ്യില്ല. സോ ഇഫ് യു ആർ യൂസിങ് എ സർക്യൂട്ട് ഓർ എ പവർ സപ്ലൈ ടു സ്റ്റോർ എനർജി ഇൻ എ ബാറ്ററി, യു ഹാവ് ടു യൂസ് ഡി സി. ഡി സിയെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, സോ എന്തുകൊണ്ട് നമുക്ക് ഡി സി മാത്രം യൂസ് ചെയ്തുകൂടാ? എ സി നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? എസിന്റെ ആവശ്യം സാറേ, എ സി കറന്റ് ലോങ് ഡിസ്റ്റൻസിൽ ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കൂലെ? ഇപ്പൊ ഇലക്ട്രിസിറ്റി പോലും ഇങ്ങോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാം, അല്ലേ? അതിന്റെ കോൺസെപ്റ്റ് ഡിസിയിൽ ഡിസി പറ്റും. ഇപ്പൊ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു എച്ച് ബി ഡി സി ലൈൻ ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്, ഹൈ വോൾട്ടേജ് ഡി സി ട്രാൻസ്മിഷൻ ലൈൻ. ഓക്കെ, അപ്പൊ ഡി സി ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ എ സി ട്രാൻസ്മിറ്റ് ചെയ്താൽ എന്താണ് ഗുണം എന്ന് വെച്ചാൽ, സോ നോർമലി വെൻ വി ആർ ട്രാൻസ്മിറ്റിംഗ് എനർജി ഓർ പവർ, വിൽ ബി ട്രാൻസ്മിറ്റിംഗ് ത്രൂ എ കണ്ടക്ടർ. This conductor will be having some resistance. Alle ede conductor eduthalum ede material eduthalum adine royal by a aa formula base aitana work kiya, resistivity undav, resistance undav, orappalle alle ede material aa adine resistance undav. So if you transist, there will be lot of power will drop across this resistance. Because of this resistance, power drop will happen. So what we will do means, with the help of a transformer, we will step up the voltage. Voltage step up cheyyum. Step up cheyyunna samayathu endanu current enu sambhavikka? Voltage transformer inde case il voltage increase cheyyunna samayathu current enu sambhavikkunnu? What happens to the current? Current will reduce. So when you are using a transformer to step up the voltage, what actually happens? Current will reduce. Okay, because every time power is constant. Power is constant. Okay, power is constant means V into I is constant. Power is constant, that means V into I is constant. So as V increases, what happens? I decreases. As V decreases, I increases. So നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ കണ്ടക്ടറിലൂടെയുള്ള പവർ ലോസ് എന്ന് പറയുന്നതിന്റെ ഇക്വേഷൻ I സ്ക്വയർ R ആണ്. പവർ ലോസിന്റെ ഇക്വേഷൻ, പവർ ലോസ്.
അപ്പോൾ നമുക്കിവിടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ വയറിൻ്റെ ഒക്കെ റെസിസ്റ്റൻസ് ആണ്. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, വയർ യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ആ റെസിസ്റ്റൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് കുറച്ച് കൊണ്ടുവരാം? കറണ്ട് കുറച്ച് കൊണ്ടുവരാം അല്ലേ. കറണ്ട് കുറച്ച് കൊണ്ടുവരുന്നത് എങ്ങനെയാ? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ വെച്ച് സ്റ്റെപ്പ് വോൾട്ടേജ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യും? കറണ്ട് കുറയും. കറണ്ട് കുറഞ്ഞാൽ ഈ ലോസും എന്തായി? കുറഞ്ഞു അല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റെപ്പ് അപ്പ് ചെയ്യാനും സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനും നമുക്ക് ആരെ ഹെൽപ്പ് വേണം? ട്രാൻസ്ഫോമറിന്റെ ഹെൽപ്പ് വേണം. വി നീഡ് ദ ഹെൽപ്പ് ഓഫ് ട്രാൻസ്ഫോമർ ടു സ്റ്റെപ്പ് അപ്പ് ദ വോൾട്ടേജ് ആൻഡ് സ്റ്റെപ്പ് ഡൗൺ ദ വോൾട്ടേജ്. സോ വെൻ വി ആർ സ്റ്റെപ്പിംഗ് അപ്പ് ദ വോൾട്ടേജ്, വാട്ട് ഹാപ്പൻസ്? കറന്റ് റെഡ്യൂസേഴ്സ്, സോ ദ ടോട്ടൽ പവർ ലോസ് റെഡ്യൂസേഴ്സ്. സോ ഫോർ സ്റ്റെപ്പിംഗ് അപ്പ് ദ വോൾട്ടേജ് വി നീഡ് ട്രാൻസ്ഫോമർ. സോ വാട്ട് ഈസ് ദ സ്പെഷ്യാലിറ്റി ഓഫ് ദിസ് ട്രാൻസ്ഫോമർ? ദിസ് ട്രാൻസ്ഫോമർ വിൽ വർക്ക് ഓൺലി ഇൻ എ സി. ട്രാൻസ്ഫോമർ ഏതിൽ വർക്ക് ചെയ്യില്ല? ഡി സിയിൽ വർക്ക് ചെയ്യില്ല. ആ ഫ്ലക്സ് ഫ്ലോ ഒക്കെ ഉണ്ടാവണമെങ്കിൽ ആര് വേണം? എ സി വേണം. ഡി സിയിൽ അത് വർക്ക് ചെയ്യില്ല. സോ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ആരാണ്? എ സി ആണ്. വെരി ഈസി ടു ട്രാൻസ്മിറ്റ് എ സി. ഓക്കെ. പക്ഷേ ഈ എ സി മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ പോലെ, നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ, വി കെ നോട്ട് യൂസ് ബാറ്ററി. സോ ഫോർ ചാർജിങ് ബാറ്ററി വി റിക്വയർ ഡി സി. ആൻഡ് ദർ ആർ സർക്യൂട്ട്സ്, സെമി കണ്ടക്ടർ സർക്യൂട്ട്, നമ്മുടെ ടി വിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ മോട്ടർ, വാഷിംഗ് മെഷീൻ്റെ മോട്ടറും ഉണ്ടാവും, ഒരു സർക്യൂട്ടും ഉണ്ടാവും. നമ്മൾ ഈ പ്രസ് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ, അതൊക്കെ ഡി സിയിലായിരിക്കും വർക്ക് ചെയ്യുക. കാരണം അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സെമി കണ്ടക്ടർ വെച്ചിട്ടാണ്, ചെറിയ ചെറിയ ട്രാൻസിസ്റ്റർ ഒക്കെ വെച്ചിട്ടാണ്. ഈ ട്രാൻസിസ്റ്ററിനൊക്കെ നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യേണ്ടത്? ഡി സി ആണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. എല്ലാ ട്രാൻസിസ്റ്ററിനും അല്ല, ചില ട്രാൻസിസ്റ്റർ സർക്യൂട്ടുകൾക്ക് നമ്മൾ ഡി സി ആണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. സോ വി നീഡ് ബോത്ത് എ സി ആൻഡ് ഡി സി. So in this module, first we are going to discuss about what is power supply or DC power supply. So we will read this one. All electronic circuit need smooth power supply in order to function correctly. So all circuit need smooth DC supply. Why they are telling smooth DC supply? ഇങ്ങനെ പറഞ്ഞാലും ഡി സി സപ്ലൈ തന്നെയാണ്. കാരണം അത് ഓൾട്ടർനേറ്റിംഗ് അല്ല, പോസിറ്റീവ് നിന്ന് നെഗറ്റീവിലേക്ക് പോകുന്നില്ല അല്ല. പക്ഷെ ഇത് അതിന് പോസിറ്റീവ് പാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഇതും നമുക്ക് ഡി സി ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഡി സി കാരണം അതിന് പോസിറ്റീവ് പാർട്ട് മാത്രമേ ഉള്ളൂ. ബട്ട് ആക്ച്വലി വി റിക്വയർ എ സ്മൂത്ത്. ഇതാണ് ഞാൻ, ഇതാണ് റെഫറൻസ്, ഇതാണ് എൻ്റെ സീറോ. മനസ്സിലായോ? ഇതാണ് എൻ്റെ സീറോ. ഓക്കെ. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഇതിപ്പോ ഒരു ഡി സി വോൾട്ടേജ് ആണ്, ഇതൊരു ഡി സി വോൾട്ടേജ് ആണ്, ഇതൊരു ഡി സി വോൾട്ടേജ് ആണ്. ഓക്കെ. അപ്പം നെഗറ്റീവിലേക്ക് ഓൾട്ടർനേറ്റ് ചെയ്യുന്ന, ഓൾട്ടർനേറ്റായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് മാറുന്നതാണ് എ സി. പോസിറ്റീവ് തന്നെ നിൽക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എന്തും വിളിക്കാം? ഡി സി എന്ന് വിളിക്കാം. സോ ദർ ടെല്ലിംഗ് ലൈക്ക് വി നീഡ് എ സ്മൂത്ത് ഡി സി. സ്മൂത്ത് ഡി സി എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിരിക്കണം എപ്പോഴും, അതായത് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കണം. ഓക്കെ. ദ ഡി സി പവർ സപ്ലൈഡ് either from battery or power pack unit. DC power normally endha paraya DC power battery no allengu power pack unit no allengu DC supply no aanu nammal endu cheyyunnathu use cheyyunnathu allengu DC power naanu nammal use cheyyunnathu engil the battery power supply may not be economical. Every time namaku battery replace cheyidondirikkanda varu, correct alle? നമ്മൾ എപ്പോഴും ഒരു സർക്യൂട്ട് യൂസ് ചെയ്യാതെ ഡി സി പവർ ബാറ്ററി നിന്നാണ് എടുക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ബാറ്ററി റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് എക്കണോമിക്കൽ അല്ല. കാരണം എന്താ ചെയ്യുക? ഓരോ ബാറ്ററിക്കും ഇത്ര പൈസയുണ്ട്, അത് നമ്മൾ റീയൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട വരും. സോ വാട്ട് ഇസ് ദ പവർ ബാറ്ററി ഇങ്ങോട്ട് വരിക? ചാർജ് ചെയ്യുന്ന ബാറ്ററി ഉണ്ട്. ഓക്കെ. അതിന് ചാർജർ വേണം അല്ലെ? ഒരു ഡി സി സോഴ്സ് വെച്ചിട്ടല്ലേ ചാർജ് ചെയ്യുക? ചാർജ് ചെയ്യുന്ന ബാറ്ററി എങ്ങനെ ചാർജ് ചെയ്യാം? ഒരു ഡി സി സപ്ലൈ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുക. ഞാൻ അങ്ങോട്ടാ വരുന്നത്, ഡി സി സപ്ലൈയിലേക്ക് വരുന്നത്. മനസ്സിലായോ? ഓക്കെ. ചാർജ് ചെയ്യുന്ന ബാറ്ററി ഉണ്ട്, നമ്മൾ ഡി സി സപ്ലൈയിലേക്ക് വരുന്നത്. ഈ ചാർജ് ചെയ്യുന്ന ബാറ്ററി ചാർജ് ചെയ്യാൻ നമുക്ക് എന്ത് വേണം? ഡി സി സപ്ലൈ വേണം. സോ വാട്ട് ഇസ് എ പവർ സപ്ലൈ? എ ഡിവൈസ് വിച്ച് കൺവേർട്ട്, റെഗുലേറ്റ് ആൻഡ് ട്രാൻസ്മിറ്റ് ദ റിക്വയർഡ് പവർ ടു ദ സർക്യൂട്ട് ടു ബി ഓപ്പറേറ്റഡ്. അതാണ് ഒരു പവർ സപ്ലൈയുടെ ഡെഫിനിഷൻ. സോ കൺവേർട്ട്, regulates and transmit the required power to the circuit to be operated. Okay, ഒരു പവർ സപ്ലൈ എന്ന് പറയുന്നത് ഇപ്പം എ സി ആണെങ്കിൽ ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യുക. സോ ഇറ്റ് കൺവേർട്സ്. റെഗുലേറ്റ് മീൻസ്
it will be providing a constant output voltage. നമുക്ക് റിക്വയർ ചെയ്യുന്ന ആവശ്യത്തിനനുസരിച്ച് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് റെഗുലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ദെൻ ട്രാൻസ്മിറ്റ് ദ പവർ ഫ്രം ഇൻപുട്ട് ടു ഔട്ട്പുട്ട്. അതായത് സർക്യൂട്ടിൽ നിന്ന് പവർ സപ്ലൈ നിന്ന് പവർ എങ്ങോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യണം, സർക്യൂട്ടിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യണം. സോ അതാണ് ഒരു പവർ സപ്ലൈ. ഓക്കെ, അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല, ആ ഡെഫിനേഷൻ ഒന്നും നമുക്ക് അത്ര നോക്കേണ്ട, അതൊക്കെ ഇൻട്രൊഡക്ഷൻ ആണ്. ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഒരു റെഗുലേറ്റഡ് പവർ സപ്ലൈയുടെ ബ്ലോക്ക് ഡയഗ്രാം എങ്ങനെയാണ് ഉണ്ടാവുക. സോ ഹിയർ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു മൊബൈൽ ചാർജറിൻ്റെ ചാർജർ ഉണ്ടല്ലോ. സോ വി ആർ ഓൾ യൂസിങ് മൊബൈൽ ചാർജർ. സോ വാട്ട് ഇറ്റ് ഡസ്, എന്താണ് അത് ചെയ്യുന്നത്? മൊബൈൽ ചാർജർ എന്താ ചെയ്യുന്നത്? ഞാൻ ചോദിക്കട്ടെ, നമ്മളെ വീടുകളിലുള്ള എ സി വോൾട്ടേജ് എത്രയാണ്? 230. ഈ വോൾട്ടേജ് വേരി ചെയ്യുക? ഇല്ല, വേരി ചെയ്യും. വേരി ചെയ്യും എന്ന് പറഞ്ഞാൽ 180 മുതൽ 240 വരെയൊക്കെ വേരി ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ വേരി ചെയ്യുന്ന ഒരു വോൾട്ടേജ് കൊടുത്താൽ, ഇൻപുട്ട് എ സി ആയിട്ട് കൊടുത്താൽ, അതിന്റെ ഔട്ട്പുട്ട് ഡി സിയിൽ വേരിയേഷൻ ഉണ്ടാവോ? ഇല്ലല്ലോ. ഇല്ല. ഇപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ചാർജറിൽ ഉണ്ടാവില്ല. കാരണം അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ബാറ്ററി കത്തിപ്പോണം. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും കോൺസ്റ്റന്റ് വോൾട്ടേജ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെയുള്ള സപ്ലൈനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റെഗുലേറ്റഡ് പവർ സപ്ലൈ എന്ന് പറയുന്നത്. സോ ദേർ ആർ ഡി സി സപ്ലൈ വേർ ദ ഔട്ട്പുട്ട് ഡി സി വോൾട്ടേജ് വിൽ വേരി ഡിപ്പെൻഡിങ് ഓൺ ദ വേരിയേഷൻ ഇൻ ദ ഇൻപുട്ട് എ സി. ബട്ട് ദേർ ആർ ഓൾസോ ദർ വോൾട്ടേജ് പവർ സപ്ലൈ ദ ഔട്ട്പുട്ട് വോൾട്ടേജ് വിൽ ബി ഓൾവേസ് കോൺസ്റ്റന്റ് ഈവൻ ആഫ്റ്റർ ദർ ഇസ് എ വേരിയേഷൻ ഇൻ ദ ഇൻപുട്ട് ഫോർ ഇൻപുട്ട് എ സി വോൾട്ടേജ്. സോ വേരിയേഷൻ ഉണ്ടാകുന്ന ഔട്ട്പുട്ടിൽ വേരിയേഷൻ ഉണ്ടാകുന്ന പവർ സപ്ലൈനെയാണ് നമ്മൾ അൺറെഗുലേറ്റഡ് സപ്ലൈ എന്നും ഔട്ട്പുട്ട് കോൺസ്റ്റന്റ് ആയി നിൽക്കുന്ന സപ്ലൈയെ റെഗുലേറ്റഡ് പവർ സപ്ലൈ എന്നും നമ്മൾ വിളിക്കും. സോ ഹിയർ ഇസ് ദ ബ്ലോക്ക് ഡയഗ്രാം ഓഫ് എ റെഗുലേറ്റഡ് പവർ സപ്ലൈ. നമ്മൾ മൊബൈൽ ചാർജറിൻ്റെ ഒക്കെ എക്സാമ്പിൾ പറഞ്ഞതുപോലെ തന്നെ ഔട്ട്പുട്ട് കോൺസ്റ്റന്റ് ആയിരിക്കും. 5.1 വോൾട്ടേജ് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ആക്ച്വലി 5.1 ഔട്ട്പുട്ട് വോൾട്ടേജ്. ഇറ്റ് വിൽ നോട്ട് വേരി ഫ്രം 5.1. സംടൈംസ് ഇറ്റ് വിൽ ബി സം 4.9 to 5.3. Maximum variation is that much. More than that, it will not vary. So for a regulated power supply, what are the elements required? For a regulated power supply, നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണം? So that is what we are going to discuss today. The first one is a power supply. First, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. A power supply will convert AC to DC. So what is our input actually? AC. ഇൻപുട്ട് എ സി ആണ്. സോ എ സിനെ ഡി സിയിലേക്ക് മാറ്റണം. സെക്കൻഡ് നമ്മൾ ആലോചിക്കേണ്ടത് മൊബൈൽ ചാർജറിന്റെ കേസ് തന്നെ, ഇൻപുട്ടിന്റെ മാഗ്നിറ്റ്യൂഡ് എത്രയാ? 230 വോൾട്ട്. ആ ഔട്ട്പുട്ട് എത്രയാണ്? ഒരു മൊബൈൽ പല മൊബൈൽ ചാർജറിന്റെ പല ഔട്ട്പുട്ട് വോൾട്ടേജുകളും ഉണ്ട്. എന്നാലും സം ഒരു അറൗണ്ട് എത്ര വോൾട്ട് വരും? ഓരോ കമ്പനിക്ക് അനുസരിച്ച് മാറുന്നുണ്ട്. ഓക്കെ, 4.9 ഉള്ള ചാർജർ ഞാൻ കണ്ടിട്ടുണ്ട്, 5.1 ഉള്ള ചാർജർ ഞാൻ കണ്ടിട്ടുണ്ട്. ഡിപെൻഡ്സ് ഓൺ ദ കമ്പനി. ഓക്കെ, എന്താണ് അതിന്റെ ചാർജിങ് ആണ്, മില്ലി ആംബിയർ അവർ എന്നാണ് അതിന്റെ ഉദ്ദേശിക്കുന്നത്. 2000 mAh എന്ന് പറഞ്ഞാല് 2 ആംബിയർ അവർ. അതായത് അത് ചാർജ് ചെയ്യാൻ വേണ്ടി 2 ആംബിയർ കറന്റ് ആണ് നീ കൊടുക്കുന്നതെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് അത് ചാർജ് ആവും. 1 ആംബിയർ കറണ്ട് കൊടുക്കുന്നെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ചാർജ് ആവും. 0.5 ആംബിയർ കറണ്ട് ആണ് കൊടുക്കുന്നതെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് ചാർജ് ആവും. അപ്പോൾ അതിന്റെ കപ്പാസിറ്റി അല്ലല്ലേ കപ്പാസിറ്റി അതേപോലെ തന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ വരും. 1 ആംബിയർ കറണ്ട് ആണ് അതിന്റെ അകത്ത് എടുക്കുന്നതെങ്കിൽ അത് യൂസ് പോലെ അല്ലേ? ആ 2 മണിക്കൂർ കൊണ്ട് തീരും. നിങ്ങൾ എത്രത്തോളം യൂസ് ചെയ്യും? ഇപ്പൊ നിങ്ങളിപ്പോ GPS ഓൺ ആക്കി, GPS ന്റെ IC വർക്ക് ചെയ്യണം.
അതേപോലെ തന്നെ നിങ്ങൾ ജി എസ് എം ഓക്കെ ജി എസ് എം ഓൾറെഡി ഉണ്ട്, അതിന്റെ ഐ സി വർക്ക് ചെയ്യണം. ബ്ലൂടൂത്ത് ഓണാക്കിയെങ്കിൽ അതിന്റെ ഐ സി വർക്ക് ചെയ്യണം അല്ലെ. വൈഫൈ ഓണാക്കി കഴിഞ്ഞാൽ അതിന്റെ ഐ സി വർക്ക് ചെയ്യണം. അപ്പൊ ഇതൊക്കെ പവർ കൊടുക്കുക, കറണ്ട് അതിന്റെ അകത്തേക്ക് ഫ്ലോ ചെയ്യണം ഈ ഐ സിയിലൊക്കെ. ഓരോന്നിനും ഓരോ ചിപ്പാണ് ഉണ്ടാവും, ഓരോന്നിനും ഓരോ ചിപ്പ് ആണ്. പുതിയ ടെക്നോളജിയിൽ എല്ലാം കൂടി ഒറ്റ ചിപ്പിലാണ്. പക്ഷെ എന്താ പറയാ, നമ്മൾ ഓരോ കോമ്പോണന്റ് ഉപയോഗിക്കുന്നതിനനുസരിച്ചും പവർ കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ കറന്റിന്റെ റിക്വയർമെന്റ് കൂടും. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, നിങ്ങൾ എന്താ പറയാ മെജോറിറ്റി മിനിമം ഫങ്ഷൻസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ എന്താണ് മിനിമം കറന്റ് കൂടുതൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റും. അതായത് വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം, നിങ്ങളെ മൊബൈലിൽ തന്നെ പവർ സേവിംഗ് മോഡ് ഉണ്ടാവും അല്ലെ. പവർ സേവിംഗ് മോഡിലേക്ക് ഇടുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് പിന്നെ ജി പി എസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ജി പി എസ് കാരണം കോള് മെസ്സേജ് ഇന്റർനെറ്റ് മാക്സിമം അത്രേ പറ്റും അല്ലെ. അപ്പം ആ സമയത്ത് എന്താ കൂടുതൽ പവർ കൺസംപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. അത് പോരായെന്ന് തന്നെ നമ്മളിപ്പം ജി പി എസ് ഉപയോഗിക്കുന്നില്ലെങ്കിലും ചില ആപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ ജി പി എസ് നെറ്റ് വഴി കണക്ട് ചെയ്യുന്നില്ല. നിങ്ങളിപ്പം ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ആപ്പ് എടുത്തു, അപ്പൊ നിങ്ങൾ നടക്കുമ്പോഴും ഓട്ടോമാറ്റിക് ആയിട്ട് ജി പി എസിന്റെ ഐ സി വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ. ഹെൽത്ത് ആപ്പുകളൊക്കെ നിങ്ങളെ മൊബൈലിൽ ഇൻബിൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം വീട്ടിൽ നടന്ന സ്റ്റെപ്പിന്റെ എണ്ണം കാണിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും, അത് ജി പി എസും എല്ലാം വെച്ചിട്ടാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലെ. ആ ഇന്റേണലി നിങ്ങൾ അറിയാതെ ആ കോമ്പോണന്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതാണ് മിനിമം പവർ യൂസ് ചെയ്യാന്നുള്ളതാണ് അതിന്റെ അകത്ത് ഇത്. അതുകൊണ്ടാണ് പണ്ടത്തെ ഫോൺ ലാസ്റ്റ് ചെയ്യുന്നല്ലേ. പണ്ടത്തെ ഫോണ് ആ കുറച്ച് കറണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ലാസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അതിന്റെ അനുസരിച്ച് ഇപ്പോഴത്തെ ഫെസിലിറ്റി അധികം ഉണ്ട്, അങ്ങനെ കുറെ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും ഇപ്പോഴത്തെ ഫോണിൽ. ലാസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ബാറ്ററി ഒക്കെ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മാക്സിമം ആ ചാർജിങ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഫുൾ ചാർജ് ചെയ്യുക, ഓൾമോസ്റ്റ് 10% വരെ ഡിസ്ചാർജ് ചെയ്യുക, അവിടെ നിന്ന് വീണ്ടും ഫുൾ ചാർജ് ചെയ്യുക, വീണ്ടും 10% വരെ ഡിസ്ചാർജ് ചെയ്യുക. ആ ഒരു സൈക്കിൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫും കൂടുതല. ഓക്കെ, സോ ഇതിലേക്ക് വാ, ഫോണ് അവിടെ വെക്കട്ടെ. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു എ സി ആണ് നമുക്ക് ഇൻപുട്ട്, ആൻഡ് ദെൻ വി ഹാവ് ഡി സി, ആൻഡ് ദെൻ 230 volt AC ആണുള്ളത്. വി ഹാവ് ടു മേക്ക് 5 volt DC. സോ ഫസ്റ്റ് വാട്ട് വി ഹാവ് ടു ഡു ഈസ് വി ഹാവ് ടു സ്റ്റെപ്പ് ഡൗൺ ദിസ് 230 voltage ടു 6 voltage ഓർ 5 voltage. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ 230 voltage നമുക്ക് 5 volt വേണ്ടു അല്ലേ, അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യണം. സ്റ്റെപ്പ് ആ വോൾട്ടേജിന്റെ മാഗ്നിറ്റ്യൂഡിനെ വി ഹാവ് ടു റെഡ്യൂസ് ഇൻ ടു എ ലോവർ മാഗ്നിറ്റ്യൂഡ്. സോ ഫോർ ദാറ്റ് പർപ്പസ് വി ആർ യൂസിങ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. Okay, so first step is to use a step down transformer, so it will reduce the magnitude of AC supply to a lower magnitude, that means sometimes 230 to 6 volt or sometimes 230 to 9 volt, 230 to 12 volt, depends on your application. So the first block of a regulated power supply is a transformer. It will step down the higher magnitude AC voltage into a lower magnitude AC voltage. So you can look at this one. If I draw input AC, I can draw like this. Here magnitude is large, and then the transformer is step down to voltage of this magnitude. A large magnitude of voltage, na, or a lower magnitude of voltage, that you might get. Then what we have a rectifier. So the purpose of rectifier is to convert this AC to ഡിസി. അപ്പോൾ റെക്ടിഫയറിന്റെ പർപ്പസ് എന്താണ്, എ സിനെ ഡി സി ആക്കി മാറ്റുക. സോ ഫസ്റ്റ് 230 voltage ഉള്ള, ഞാനത് പറയുന്നത് ഇങ്ങനെയാണ്, 230 voltage ഉള്ള എ സി ആറ് 6 volt ആക്കി റെഡ്യൂസ് ചെയ്യും ട്രാൻസ്ഫോമർ. ഡിപെൻഡ്സ് ഓൺ യുവർ ആപ്ലിക്കേഷൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് 3 volt വേണമെങ്കിൽ 3 voltage സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ മതി, 9 volt ആണ് വേണമെങ്കിൽ 9 volt സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ മതി. ഓക്കെ, ഡിപെൻഡ്സ് ഓൺ യുവർ ആപ്ലിക്കേഷൻ. സോ ഫോർ ദിസ് എക്സാമ്പിൾ ഐ എം ടെല്ലിംഗ് ഇറ്റ് വിൽ സ്റ്റെപ്പ് ഡൗൺ ഫ്രം 230 to 6. So then you have a rectifier circuit. So that actually what will do means it will convert that AC or 6 volt AC to DC.
Okay, so here I am not telling 6 volt DC because there are some formulas to calculate what is the DC output voltage. So it will convert that AC to DC. So if you look at this, I cannot tell that the output of a rectifier is a pure DC. Output of a rectifier nu parayunnathu orikkalum pure DC alla. It will be something like this. Edu pole aayirikkum something like this. So let me mark that. It will be looking like this. Okay, idum DC aanu karena idinu positive side mathrame ullu. Alternating alla, positive negative aayittu maarunnilla, alternating alla. So it is also a DC. So rectifier will convert AC to DC, but it is not actually the pure DC. It is called pulsating DC. Adu valare important aayiru word aanu. Chalappo PSC exam okke ezhuthan povumbo chodikkum. Pure DC alla, endu DC aanu? Pulsating DC aanu. Ingane maarikkondirikkunna DC. Pakshe orikkalum negative side illa, positive side maatrame ullu. Pulsating DC. So namak idu pora, namak pulsating DC pora, we need pure DC. So for converting pulsating DC to a pure DC, we are using a filter circuit. Pulsating DC na pure DC aaki maatan. Ippol nokke ningalku manasilavu idu pure DC alla, almost pure DC. Angane ningalku parayan pattu, oru battery ina kittunna DC pole pure alla, but it is almost pure DC. So we are using a filter to convert pulsating DC to pure DC. Manasilayo? Normally oru capacitor aayirikkum nammal ivada filter aayittu upayogikkunnathu. Capacitor nammal pandu padicha electrolytic capacitor aayirikkum nammal endu cheyyunnathu, ee filter aayittu ivada use cheyyunnathu. So what we have done so far, we had AC voltage of around 230 volt, we have stepped down to 6 voltage. That is same AC voltage, then we are converting this 6 voltage AC to DC. That is actually not pure DC, it is actually pulsating DC. Then with the help of a filter, we converted this pulsating DC to pure DC. Okay, itre manasilayo? Yes sir. So then we have, yes, sir. Then we have a regulator circuit. So njan paranju നേരത്തെ പറഞ്ഞത് എന്താണ്, ഈ എ സി ഇൻപുട്ടിൻ്റെ വോൾട്ടേജ് നോർമലി 230 ആണ്. സോ ഇറ്റ് വിൽ ബി വേരിങ് ബിറ്റ്വീൻ 180 to 240. നിങ്ങൾ രാത്രി കാലങ്ങളിലൊക്കെ നോക്കി ബൾബിൻ്റെ ഒക്കെ ലൈറ്റ് ബ്രൈറ്റ്നെസ് ഒക്കെ വളരെ കുറവായിരിക്കും. ആ സമയത്ത് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ ബൾബ് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് എൽ ഇ ഡി സി എഫ് എല്ലൊന്നും മനസ്സിലാവില്ല. പഴയ ഇൻകാൻഡസൻ്റ് ലാമ്പ്, ആ ബൾബ് ഉണ്ടെങ്കിൽ, ആ ഗ്ലാസിൻ്റെ ബൾബ് ഉണ്ടെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ വോൾട്ടേജ് ചെറുങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ ലൈറ്റ് ബ്രൈറ്റ്നസ് കുറഞ്ഞ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. സോ ദാറ്റ് ഈസ് ഡ്യൂ ടു ദിസ് വോൾട്ടേജ് ഡ്രോപ്പ്. ഇറ്റ് വിൽ ബി ഡ്രോപ്പിംഗ് ടു സം 180 വോൾട്ടേജ് ഓർ 190 വോൾട്ടേജ്. ആൻഡ് സോ ഇഫ് ഇറ്റ് ഡ്രോപ്സ് ലൈക്ക് ദിസ് 180, ഇഫ് സപ്പോസ് യുവർ ഇൻപുട്ട് വോൾട്ടേജ് അറ്റ് പ്രസൻറ്റ് ഈസ് 180, ഒഫ് കോഴ്സ് ഇറ്റ് വിൽ റിഫ്ലക്ട് ഇൻ ദ സെക്കൻഡറി സൈഡ് ഓഫ് ട്രാൻസ്ഫോമർ. പ്രീവിയസ്ലി ഇറ്റ് വാസ് 6 വോൾട്ട്, നൗ ഇറ്റ് വിൽ ബി സംതിങ് അറൌണ്ട് 4 വോൾട്ട്. സോ നിങ്ങൾ ഔട്ട്പുട്ടിലും വോൾട്ടേജ് റെഡ്യൂസ് ചെയ്യും. സോ അത് അലൗഡ് അല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൊബൈൽ ചാർജ് ആവില്ല. 5 വോൾട്ട് വെച്ചിട്ട് മൊബൈൽ ചാർജ് ചെയ്യുക, 4 വോൾട്ട് കഴിഞ്ഞ് മൊബൈൽ ചാർജ് ആവില്ല. ബാറ്ററിയിൽ നിന്ന് പവർ തിരിച്ചാണ് വരിക, പവർ സപ്ലൈയിലേക്കാണ് വരിക. സോ ഇറ്റ് ഈസ് നെസറി ടു കീപ് ദ ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റൻറ്റ്. സോ ഫോർ കീപ്പിംഗ് ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റൻറ്റ്, വി ഹാവ് എ റെഗുലേറ്റർ സർക്യൂട്ട്. വേറൊരു ഗുണം കൂടെയുണ്ട്, വേറൊരു ഡിഫറൻസും കൂടെയുണ്ട്. ഓക്കെ, ആ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ലോഡിനനുസരിച്ചും ഔട്ട്പുട്ട് വോൾട്ടേജ് വേരി ചെയ്യും. ഓക്കെ, അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്നില്ല. അത് കുറേ ലൈൻ റെഗുലേഷൻ, ലോഡ് റെഗുലേഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പഠിപ്പിച്ച് തരാനുണ്ട്. സോ ലോഡിനനുസരിച്ചും ഇൻപുട്ട് വോൾട്ടേജിനനുസരിച്ചും നിങ്ങൾ ഔട്ട്പുട്ട് വോൾട്ടേജിൽ ദർ ആർ ചാൻസസ് ഓഫ് ഗെറ്റിംഗ് ഫ്ലക്ച്വേഷൻസ്. ബട്ട് ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി, ദാറ്റ് ഈസ് ആസ് എ ഡിസൈനർ ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ടു മേക്ക് ദിസ് ഔട്ട്പുട്ട് കോൺസ്റ്റൻറ്റ്. So we will be using regulator circuit to make output constant. So the purpose of regulator circuit is to make output constant. So you will be getting constant output voltage or regulator power supply in the output. Appo ore block indiyum pani manasilayo ningalku?
യെസ് സർ. ട്രാൻസ്ഫോർമർ എന്തിനായിരുന്നു? വോൾട്ടേജ് റിഡ്യൂസ് ചെയ്യാൻ, സ്റ്റെപ്പ് ഡൗൺ. സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ, എ സി വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ. റെക്ടിഫയർ എന്തിനായിരുന്നു? എ സി ടു ഡി സി കൺവേർട്ട് ചെയ്യാൻ. ഇങ്ങനെ കൺവേർട്ട് ചെയ്ത ഡി സി എങ്ങനെയുള്ള ഡി സി ആണ്? പൾസേറ്റിംഗ് ഡി സി ആണ്. സോ എന്തിനാണ് ഫിൽട്ടർ യൂസ് ചെയ്യുന്നത്? അതിനെ പ്യുവർ ഡി സി ആക്കി മാറ്റാൻ, പ്യുവർ ഡി സി ആക്കി മാറ്റാനാണ് യൂസ് ചെയ്യുന്നത്. എന്തിനാണ് റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത്? ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റന്റ് ആക്കാൻ. ഔട്ട്പുട്ട് വോൾട്ടേജ് കോൺസ്റ്റന്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത്. ലോഡ് എന്ന് പറയുന്നത് നിങ്ങളെ ഇപ്പം ബാറ്ററി ചാർജ് ചെയ്യാനോ ഉപയോഗിക്കുന്നെങ്കിൽ ബാറ്ററിയാണ് നിങ്ങളുടെ ലോഡ്. ഒരു ലൈറ്റ് കത്തിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ലാമ്പാണ് നിങ്ങളുടെ ലോഡ്. ഒരു ഹീറ്റർ പർപ്പസിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഹീറ്റർ ആണ് നിങ്ങളുടെ ലോഡ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഓരോ സർക്യൂട്ട് ആയിരിക്കും. ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, റെക്ടിഫയർ എന്ന് പറയുന്ന ഒരു സർക്യൂട്ടാണ്, ഫിൽട്ടർ എന്ന് പറയുന്നത് കപ്പാസിറ്റർ ആണ്, റെഗുലേറ്റർ എന്ന് പറയുന്നത് വേറൊരു സർക്യൂട്ടാണ്. ഈ സർക്യൂട്ടുകളൊക്കെ ചേർന്നതാണ് എന്ത്? ഒരു റെഗുലേറ്റഡ് പവർ സപ്ലൈ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ഒന്ന് ഈ ഡയഗ്രാം വരച്ചെടുക്കുമോ? കുറച്ച് താഴെ കുറച്ച് സ്പേസ് കിട്ടുന്നത് പോലെ വരക്കണം കേട്ടോ. അതായത് ഈ ബ്ലോക്കിൻ്റെ ഒക്കെ താഴെ ഇവിടെയൊക്കെ കുറച്ച് സ്ഥലം സ്പേസ് വരയ്ക്കാൻ കിട്ടുന്നത് പോലെ ഇതിൻ്റെ മേലെ വേണം എല്ലാ വേവ് ഫോമും വരയ്ക്കാൻ. എ സി വേവ് ഫോം ഇവിടെ വരക്കണം, ഇത് ഇവിടെ വരക്കണം, ഇത് ഇതിൻ്റെ മുകളിലായി വരക്കണം, ഈ സാധനം ഇവിടെ വരക്കണം. അങ്ങനെ മുകളിൽ വേവ് ഫോം വരക്കുക, താഴെ ഓരോ ബ്ലോക്കും വരക്കുക, അതിൻ്റെ താഴെ എനിക്ക് കുറച്ച് സ്പേസ് വേണം. ആ രീതിയിൽ വരച്ചു. താഴെ കുറച്ച് സ്പേസ് വേണം. ഓക്കെ, ട്രാൻസ്ഫോമറിന്റെ അടിയിൽ എന്താണ് എഴുതേണ്ടത്? ഓക്കെ, അതില് അടിയിൽ ചെറുതാക്കിയിട്ട് ഈ ഒരു ഭാഗം എഴുതും, ഈ പോർഷൻ മാത്രം. ഈ വേവ് ഫോം എല്ലാം വരച്ചതല്ലേ? വേറൊക്കെ
ആദ്യത്തെ പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എഴുതി കഴിഞ്ഞ സെന്റൻസ് എഴുതി കഴിഞ്ഞു. ഓക്കെ സർ. ഓക്കെ, താഴത്തെ പോയിന്റ് എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റെപ്പ് ഡൗൺ മാത്രമല്ല, വി ഹാവ് വൺ മോർ അഡ്വാൻറ്റേജ്. സോ ഹൗ എ ട്രാൻസ്ഫോമർ ലുക്സ് ലൈക്ക്, എ ട്രാൻസ്ഫോമർ സം വാട്ട് ലുക്സ് ലൈക്ക് ദിസ്. ഈസ് ദർ എനി കണക്ഷൻ ബിറ്റ്വീൻ പ്രൈമറി ആൻഡ് സെക്കൻഡറി? എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ കണക്ഷൻ ഉണ്ടോ പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ? പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ വയർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല. എന്താണ് ശരിക്കും ഒരു ട്രാൻസ്ഫോമറിൽ സംഭവിക്കുന്നത്? ട്രാൻസ്ഫോമറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സോ വെൻ വി ആർ ഗിവിങ് എ സി ടു പ്രൈമറി, എ ടൈം വേരിയിങ് ഫ്ലക്സ് വിൽ ബി ക്രിയേറ്റഡ്. ദാറ്റ് ഫ്ലക്സ് വിൽ ഫ്ലോ ത്രൂ ദ സെക്കൻഡറി. ആൻഡ് വെൻ എ ഫ്ലക്സ് ഈസ് ഫ്ലോയിങ് ത്രൂ ദിസ് ഓർ ടൈം വേരിയിങ് ഫ്ലക്സ് ഈസ് ഫ്ലോയിങ് ത്രൂ എ ബൈൻഡിങ്, വാട്ട് ഹാപ്പൻ? ഇറ്റ് വിൽ ജനറേറ്റ് EMF. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ, ഒരു വൈൻഡിംഗിൽ നിന്ന് ഇൻഡ്യൂസ് ചെയ്ത് അടുത്ത വൈൻഡിങ്ങിലേക്ക് എനർജി ഫ്ലോ ചെയ്യുക, അതാണ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫ്ലക്സ് വഴിയാണ് ഇൻഡക്ഷൻ നടക്കുന്നത്. ഒരു വൈൻഡിങ്ങിൽ നിന്ന് അടുത്ത വൈൻഡിങ്ങിലേക്ക് ഇൻഡക്ഷൻ നടക്കുന്നത് എങ്ങനെയാണ്? ഫ്ലക്സ് വഴിയാണ്. ഇവിടെ പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ ഇലക്ട്രിക്കൽ കണക്ഷൻ ഒന്നുമില്ല. ദർ ഇസ് നോ ഇലക്ട്രിക്കൽ കണക്ഷൻ ബിറ്റ്വീൻ പ്രൈമറി ആൻഡ് സെക്കൻഡറി. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു ഐസൊലേഷന് വേണ്ടി യൂസ് ചെയ്യാമെന്ന് നമുക്ക് പറയാം. ഐസൊലേഷൻ അതൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു വേർഡാണ്. എന്താണ് ഈ ഐസൊലേഷൻ എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇത് ഞാനൊരു പവർ സപ്ലൈയിലേക്ക് കൊടുത്തു, ഇവിടെ നിന്ന് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചു. ഈ ഒരു വോൾട്ടേജ് ഡി സി ഒക്കെ കൺവേർട്ട് ചെയ്ത് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ മൊബൈലിൽ ഇവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലും ഓവർ കറണ്ടോ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, നോർമലി ഇലക്ട്രിക്കൽ കണക്ഷൻ ഉണ്ടെങ്കിൽ ആ ഫോൾട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിനെയും ഡാമേജ് ആകും. പക്ഷെ ഇവിടെ ഒരു ഇലക്ട്രിക്കൽ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട്, അതായത് ഇവിടെ ഒരു ഐസൊലേഷൻ, ഇലക്ട്രിക്കലി സെപ്പറേറ്റഡ്, അങ്ങനെ പറയാം, ഇലക്ട്രിക്കലി സെപ്പറേറ്റഡ്, ദാറ്റ് മീൻസ് സെപ്പറേഷൻ മീൻസ് ഇറ്റ് ഈസ് ഐസൊലേഷൻ അല്ലേ. കോവിഡ് രോഗികളെ ഐസൊലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വരുത്തുക, അവരും വേറെ ആൾക്കാരും തമ്മിൽ ബന്ധമില്ല. അതുപോലെ പ്രൈമറി സെക്കൻഡറി ഐസൊലേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അവിടെ ഇലക്ട്രിക്കൽ കണക്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു എറർ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ആ ഫോൾട്ട് സെക്കൻഡറി സൈഡിലേക്ക് വരില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് പ്രൈമറി സൈഡിലേക്കും പോവില്ല. സോ ദാറ്റ് ഈസ് ആൻ ആഡഡ് അഡ്വാൻറ്റേജ്. ക്ലിയർ ആയ? ഇല്ല ആയിരിക്കും, ക്ലിയർ ആയിട്ടില്ല. ഓക്കെ, അതായത് ഒരു ട്രാൻസ്ഫോമറിന്റെ ഡയഗ്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പ്രൈമറിയിൽ വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്നു, സെക്കൻഡറിയിൽ വോൾട്ടേജ് കിട്ടുന്നു. പക്ഷെ ഒരു ശരിക്കും ഒരു ട്രാൻസ്ഫോമറിൽ പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ കണക്ട് ചെയ്തിട്ടില്ല. അവിടെ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വഴിയാണ് പ്രൈമറിയിൽ നിന്ന് ഫ്ലക്സ് സെക്കൻഡറിയിലേക്ക് പോയിട്ട് വോൾട്ടേജ് അവിടെ ഇൻഡ്യൂസ് ചെയ്യുക ചെയ്യുന്നു. അപ്പോൾ ഫ്ലക്സ് വഴിയാണ് പ്രൈമറിയിൽ നിന്ന് സെക്കൻഡറിയിലേക്ക് എനർജി പാസ് ചെയ്യുന്നത്. അവിടെ ഇലക്ട്രിക്കൽ കണക്ഷൻ ഇല്ല. ഈ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് ഇലക്ട്രിക്കലി കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ആ ഫോൾട്ട് എവിടെ എത്തില്ല? ഈ സെക്കൻഡറിയിൽ എത്തില്ല. കാരണം ഇലക്ട്രിക്കൽ കണക്ഷൻ അത് ലൈനിലൂടെ ഡയറക്റ്റ് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അപ്പുറത്ത് പോകാൻ പറ്റും. പക്ഷെ ഇലക്ട്രിക്കൽ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ആ ഫോൾട്ടിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ സെക്കൻഡറിയിൽ പോകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇത് സേഫാണ് ഈ ഇൻസ്ട്രുമെൻ്റ്. നേരെ തിരിച്ച് ഈ സൈഡിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ അതിന് ഈ ഇപ്പുറത്തേക്കും പോകാൻ പറ്റില്ല. പക്ഷേ ഒരു ഇലക്ട്രിക്കൽ കണക്ഷൻ ഐസൊലേറ്റഡ് അല്ലാത്തൊരു സപ്ലൈ ആണെങ്കിൽ, നിങ്ങൾ വിചാരിക്കുക ഇങ്ങനെയാണ്, ഇവിടെ ഒരു ഡിവൈസ് ഉണ്ട്, ഇവിടെ മറ്റേ വയറിൽ നിന്നാണ് വേറൊരു ഡിവൈസ് കൊടുത്തത്, ഈ ഡിവൈസിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ആ ഓവർ കറണ്ടോ അല്ലെങ്കിൽ ഓവർ വോൾട്ടേജോ ഇതുവഴി പോയി ഈ ഡിവൈസിന് ഡാമേജ് ആക്കും. ഈ ഡിവൈസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഓവർ വോൾട്ടേജോ കറണ്ട് പോയി ഇവിടെ ഡാമേജ് ആക്കും.
ഓക്കെ അത് ഇലക്ട്രിക്കലി കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഈ ഒരു കേസിൽ ഇലക്ട്രിക്കലി കണക്ഷൻ ഇല്ല, അത് ഫ്ലക്സ് വഴിയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഫോൾട്ട് ഉണ്ടായാൽ ഡാമേജ് ആവാനുള്ള പോസിബിലിറ്റി കുറവാണ്. അതാണ് ഈ ഐസൊലേഷൻ. ഓക്കെ അത് വിട്ടേ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഇപ്പം ബൈ. കഴിഞ്ഞില്ലേ 3:30 ആയില്ലേ? താങ്ക് യു സാർ. അനുരാഗ് അനുരാഗും അതുപോലെ തന്നെ അമർനാഥും ആണ് ഇപ്പൊ ആബ്സെന്റ്. പറയാം.